എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇൻക്യുബേറ്ററിൽ വേയിപ്പിച്ച കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നാണ്. അവയ്ക്ക് എന്തെല്ലാം പരിചരണങ്ങളാണ് ആവശ്യമായത് എന്നെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിലും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളുടെ പരിപാലനം എന്ന് നോക്കാം. ഈ കാണുന്ന കുഞ്ഞുങ്ങൾ ഇവിടെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളാണ്, പുറത്തിറക്കിയിട്ടില്ല. ഇൻക്യുബേറ്ററിൽ നിന്ന് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെയെല്ലാം ബ്രൂഡറിലേക്ക് മാറ്റും. എന്നിട്ട് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവിടെ നിർത്തും. ഫസ്റ്റത്തെ ദിവസം നമ്മൾ ഗ്ലൂക്കോസ് വെള്ളം കലക്കിയിട്ട് അവയ്ക്ക് കൊടുക്കും. അതിനുശേഷം നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റയായിട്ട് വെച്ച് കൊടുക്കാറ് സ്റ്റാർട്ടറാണ്. അത് ഈ ബ്രൂഡറിൽ തന്നെ വെച്ച് കൊടുക്കുക ചെയ്യുക. വെള്ളവും ഈ കോഴിത്തീറ്റയും കൂടിയിട്ട് വെച്ച് കൊടുക്കും. ഇപ്പോൾ ഇതാ ഇവർ ആരും 5-8 ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ബ്രൂഡറിൽ ലൈറ്റിലൊക്കെ നിന്നിട്ട് നല്ല ഉഷാറായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ. ഇവരെ ഇതുപോലെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഏകദേശം ഒരു 2 ആഴ്ചത്തോളം ഇതുപോലെ തന്നെ നിർത്തിയിട്ട് അതിനുശേഷമാണ് വേറെ കൂടകളിലേക്കൊക്കെ മാറ്റാറ്. അപ്പോൾ കൂടകളിലേക്കൊക്കെ മാറ്റുമ്പോഴത്തേക്കും ഇവർ നല്ല ഉഷാറാവും. 7 ദിവസം പ്രായമാകുമ്പോൾ നമ്മൾ ഇവർക്കൊരു വാക്സിൻ കൊടുക്കാനുണ്ട്. ലെസോട്ട വാക്സിനാണ് കൊടുക്കേണ്ടത്. അത് ഒരു തുള്ളി മൂക്കിലോ കണ്ണിലോ മുട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ കൊടുക്കേണ്ടത് ഒരു 14 ദിവസം ആകുമ്പോൾ IBD വാക്സിൻ, അത് കുടിക്കുന്ന വെള്ളത്തിൽ കുത്തിച്ചിട്ടാണ് കൊടുക്കാറ്. അതുപോലെ നമ്മളൊരു 4 വാക്സിനാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. പിന്നെ കൊടുക്കുന്നത് 21 ദിവസമായാലും 28 ദിവസമായാലുമാണ്. അത് ഇതുപോലെ ലെസോട്ട IBD കൊടുക്കണം. പിന്നെ വിറ്റാമിൻ ആയിട്ട് ഗ്രോവി പ്ലസ്, അത് വെള്ളത്തിൽ ഒരു തുള്ളി വീതം ഒട്ടിച്ചു കൊടുക്കാറാണ് ചെയ്യാറ്. ഈ രീതിയിലൊക്കെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ പരിചരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യത്തോടുള്ള കോഴിക്കുഞ്ഞുങ്ങളെ തന്നെ ലഭിക്കും. ഒരു കോഴിക്കുഞ്ഞു പോലും ഇതിൽ നിന്ന് നഷ്ടമാവില്ല. പ്രധാനമായും വേണ്ടത് നമ്മൾ ഇവയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം എന്തായാലും മാറ്റി വയ്ക്കാം. അങ്ങനെ മാറ്റി വെച്ച് ഇവയെ നല്ല രീതിയിൽ പരിചരിച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യത്തോടുള്ള കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്ക് ഗ്ലൂക്കോസ് കൂടി കലക്കി വെള്ളം കൊടുക്കുമ്പോൾ അവയുടെ ക്ഷീണമൊക്കെ മാറി നല്ലൊരു ഉഷാറായിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കാം. പിന്നെ അവർക്ക് കൊടുക്കുന്ന വെള്ളം നല്ല ശുദ്ധമായ വെള്ളം തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉഷാറോട് കൂടിയിട്ടുള്ള കുട്ടികളെ തന്നെ കിട്ടും. കൂടുതലായി കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നവർക്ക് എന്തായാലും ഇത് നല്ലൊരു വരുമാന മാർഗം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ മനസ്സിന് നല്ലൊരു സന്തോഷം കൂടി കിട്ടുന്ന കാര്യവുമാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 20 ദിവസമൊക്കെ പ്രായമായി. വാക്സിനൊക്കെ കൊടുത്ത് നല്ല ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ തന്നെ ആണ് കിട്ടിയിരിക്കുന്നത്. ഒരു കോഴിക്കുഞ്ഞു പോലും നമുക്കിതിൽ നിന്ന് നഷ്ടമായിട്ടില്ല. ഇവർ ഇത്രയും ദിവസം ബ്രൂഡറിലാണ് നിന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ കൂടകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾ വലിയ കുഞ്ഞുങ്ങളെ, കുറച്ച് വളർച്ച കൂടിയ കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തും. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ ചെറിയ കുഞ്ഞുങ്ങളെ ഒരു ചവിട്ടിയിട്ട് അവരുടെ വളർച്ചയെ അത് ബാധിക്കും. അപ്പോൾ 2 ഭാഗമാക്കിയിട്ട് ഇവരെ നിർത്തും. ഈ രീതിയിലാണ് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെ ഇവിടെ പരിചരിച്ചെടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആരോഗ്യത്തോടുള്ള കോഴിക്കുഞ്ഞുങ്ങളെ തന്നെ കിട്ടാറുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളിവിടെ കോഴിക്കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന രീതിയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിത് ഉപകാരമായി പെടുകയാണെങ്കിലും വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.